السلام عليكم ورحمة الله تعالى وبركاته. بسم الله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله ورسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. هو الحبيب الذي ترجى شفاعته لكل هول من الأهوال مقتحم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا سيد السادات جدك قاصدا أرجو رضاك وأحتمي بهماك. طيبا کے بدر الدجا تم پہ کروڑو درود. کعبہ کے بدر الدجا تم پہ کروڑو درود. الصلاة والسلام علیک یا سیدی یا رسول اللہ. خذ بیدی قلت حیلت یدرکنی یا حبیب اللہ. ആദരവും ബഹുമാനവുമുള്ള ഉസ്താദ് സി കെ മൂസ ഉസ്താദ്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മദഹ് ആലപിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ബഹുമാന്യരായ അൻവർ സഖാഫി ഉസ്താദ് അടക്കമുള്ള പണ്ഡിതന്മാരെ, നാട്ടിലെ കാരണവന്മാരെ, പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, സുദീർഘമായ ഒരു ഉദ്ഘാടന പ്രസംഗത്തിനുള്ള സമയം ഇല്ല. നമ്മളേവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് അതുപോലെ നായത്ത് ഷെരീഫ് അടങ്ങുന്ന മദഹ് ഗീതങ്ങളാണ്. അള്ളാഹുദ്ദീന് ഉപകാരപ്പെടുന്ന വിധത്തിൽ അതവിടെ ആലപിക്കാനും കേൾക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ് നമ്മൾ ഉള്ളത്. വിശുദ്ധ റമദാൻ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. സുദീർഘമായ ഒരു പ്രസംഗം ഉദ്ദേശിക്കുന്നില്ല. പ്രിയ സുഹൃത്തും ഇവിടെ ഇന്ന് പ്രസംഗിക്കാമെന്ന് ഏറ്റിരുന്ന ബഹുമാനപ്പെട്ട ഹാരിസ് ഹമി ഉസ്താദ് പ്രത്യേകം വിളിച്ച് ഞാൻ ഇന്നുണ്ടോ എന്ന് അറിഞ്ഞിട്ടാണ് അദ്ദേഹം
പോയത്. അതുപോലെ മറ്റൊരു വാദ് ഇന്ന് നടക്കാനുമില്ല. വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഇങ്ങനെ ഒരു പരിപാടി ജനങ്ങൾക്ക് ഉപകാരപ്പെടണം എന്ന വിധത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളെ ഞാൻ ഉണർത്തുകയാണ്. ഇൻഷാല്ലാ ചുരുങ്ങിയ സമയം കൊണ്ട് ഉസ്താദ്മാർക്ക് വേദി ഒഴിഞ്ഞു കൊടുക്കാം. ശാബാൻ എന്ന പദത്തിന്റെ അർത്ഥം ഇരട്ടിപ്പിക്കുക, ഇരട്ടിക്കുക എന്നാണ്. ധാരാളം ബർക്കത്തുകൾ ഇരട്ടിച്ചു കിട്ടുന്ന മാസമാണിത്. അഷ്റഫുൽ ഖൽഖ് സയ്യിദന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതെന്റെ മാസമാണ് എന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ശാബാനു ഷഹരി, ഇതെന്റെ മാസമാണ് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ മാസത്തിന്റെ എന്ന് ചോദിച്ചാൽ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചുകൊണ്ട് പറയാണ്, യാ റസൂലല്ലാഹ് മില്ലതുനിൽ അർശ് ഇലാ അർളി സബഈൻ ഇലാ സബഈൽ അർളി യത്ലുബ റിദാക യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പ്രഖ്യാപിക്കുകയാണ്, ഓ നബിയെ, അർശ് മുതൽക്ക് ഏഴ് ആകാശവും ഏഴ് ഭൂമിയും എല്ലാ ചരാചരങ്ങളും സൃഷ്ടി ചലാചരങ്ങളും അങ്ങയുടെ പൊരുത്തം ആഗ്രഹിക്കുന്നു, അങ്ങയുടെ പൊരുത്തം എന്റെ പൊരുത്തം തേടുന്നുണ്ട്. എന്റെ പൊരുത്തം അവരെല്ലാം തേടുന്നുണ്ട്. എന്നാൽ ഞാൻ അങ്ങയുടെ പൊരുത്തമാണ് തേടുന്നതെന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്. ഇതങ്ങ് പ്രഖ്യാപിക്കപ്പെട്ടപ്പോഴേക്കും മദീനയിലെ ഇസ്ലാമിന്റെ ശത്രുക്കളായ യഹൂദികൾ അവിടെ നിന്ന് പ്രഖ്യാപിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിഹസിക്കുന്നു, എന്താണ് മുഹമ്മദ് പറയുന്നതെന്ന് പറഞ്ഞ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവിടെ നിന്ന് പരിഹസിക്കുകയാണ്. ഈ മാസത്തിലാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബഹുമാനിക്കുന്ന ഏറ്റവും സന്തോഷകരമാകുന്ന ആയത്ത് ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. നിശ്ചയം അല്ലാഹു അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അല്ലാഹുവിന്റെ മലായികത്തുൽ കിറാം അവരും മുഴുവനും അങ്ങയുടെ മേൽ സ്വലാത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ സ്വലാത്ത് അർപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഓ വിശ്വാസികളെ, നിങ്ങളും അള്ളാഹുവിന്റെ റസൂലിനിക്ക് സ്വലാത്ത് അർപ്പിക്കണം. വസല്ലിമു തസ്ലീമ, നിങ്ങൾ അങ്ങേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അർപ്പിക്കണം, നിങ്ങളെ തന്നെ അർപ്പിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ. മഹാന്മാർ ഈ സല്ലിമു എന്നതിനേക്കുള്ള വ്യാഖ്യാനം പറയുന്നത് കാണാൻ കഴിയും. വസല്ലിമു എന്ന് പറഞ്ഞാൽ ഒന്ന് ഒരു വ്യാഖ്യാനം സലാം പറയുക എന്നതാണ്. എന്നാൽ മറ്റൊരു വ്യാഖ്യാനം അങ്ങേക്ക് അർപ്പിക്കുക, ശരീരം നമ്മെ മുഴുവനും അല്ലാഹുവിന്റെ റസൂലിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുക. അതാണല്ലോ സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജീവിതം സ്വന്തം ജീവൻ നഷ്ടപ്പെട്ടാലും ശരി, എനിക്ക് അല്ലാഹുവിന്റെ റസൂല് മതി, എനിക്ക് അല്ലാഹുവിന്റെ ഹബീബ് മതി. അതാണ് ബുൽബുൽക്കോ ചിറാഗ് സിദ്ദീഖുക്കോ അല്ലാഹ റസൂൽ ബസ് അല്ലാമായി ഇഖ്ബാല് ചൊല്ലിയത് കാണാം. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൊണ്ട് സൗർ ഗുഹയിൽ മഹാനരായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചൊല്ലുകയാണ്,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോകുന്നതിനു മുമ്പ് ആ ഗുഹയുടെ അകത്ത് കിടന്നിട്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വദാ ആ ഗുഹയിലുള്ള മുഴുവൻ ഹോൾസുകളും അടച്ചു വെക്കുകയാണ്. ആ അടച്ചു വെച്ചിട്ട് അവസാനം നോക്കുമ്പോ അവിടെ ഒരു ഹോൾസ് മാത്രം ബാക്കിയാവുകയാണ്, കാണുകയാണ്. അതടക്കാൻ കയ്യിലൊന്നുമില്ല, ഒരു വസ്തുക്കളും ഇല്ല. അങ്ങനെയായപ്പോ സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വദാ സ്വന്തം കാലങ്ങ് വെച്ചു കൊടുക്കുകയാണ്. കാല് വെച്ച് കൊടുത്തിട്ട് കാലിങ്ങനെ നീട്ടി വെച്ചിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ് അങ്ങിങ്ങോട്ട് വരണേ, എന്റെ മടിയിൽ കിടക്കണേ. റസൂലുള്ള വരുന്നു, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മടിയിൽ അവിടെ നിന്ന് കിടക്കുകയാണ്. ഒരൽപ്പം കഴിയുമ്പോ റസൂലുള്ള കിടക്കത്തിലൊന്ന് മയങ്ങിപ്പോകുന്നു, ഉറങ്ങിപ്പോകുന്നു. സുബ്ഹാനല്ലാഹ്, ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ ഒന്നാമത്തെ ഖലീഫ അബൂബക്കർ സിദ്ദീഖ്. എന്തേ തർലിയത്തൊന്നും വേണ്ടേ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതാ ഗുഹയിൽ, അതാ അവിടുന്ന് ഇരുന്ന സ്ഥലത്ത് റസൂലുള്ള മടിയിൽ ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്, വരൽപ്പം കഴിയുമ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലിലേക്ക് വല്ലാത്ത പ്രഹരമാണ്, വല്ലാത്ത കടിയേൽക്കുകയാണ്, കുത്തേൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. വേദനിക്കുന്ന കാലം അനക്കി പോയാൽ എന്റെ മടിയിൽ കിടക്കുന്നത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് ഹബീബിന്റെ ഉറക്ക് നഷ്ടപ്പെടുന്നത്, ഹബീബിന്റെ ഉറക്ക് നഷ്ടപ്പെടുന്നത് എന്റെ ജീവൻ നഷ്ടപ്പെടുന്നതിനേക്കാളും വലുതാണ്. ഭീമാകാരിയായ വിഷപ്പാമ്പ് വന്നിട്ട് പ്രഹരിക്കുമ്പോഴേക്കും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചിന്തിക്കുന്നത്, ഞാൻ എന്റെ കാലനക്കി പോയാൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉറക്കങ്ങ് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് എന്റെ കാല അവിടെ തന്നെ വിൽക്കുന്നു, കടിയേൽക്കാൻ കഴിയുന്നില്ല, പ്രഹരമേൽക്കാൻ കഴിയുന്നില്ല. കരച്ചിൽ വന്നുപോയി, കണ്ണിൽ നിന്ന് കണ്ണീരൊലിച്ചു പോയി. കണ്ണീര് വീഴുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാകപ്പെട്ട മുഖത്തേക്കാണ്. അവിടുന്ന് ഞെട്ടി ഉണർന്നിട്ട് ചോദിക്കുന്നു, യാ അബൂബക്കർ സിദ്ദീഖ്, എന്താ നീ ചെയ്യുന്നത്? നീ എന്താ മോനെ കരയുന്നത്? അപ്പോഴാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാലവടന്ന് വലിച്ചെടുത്തിട്ട് കാണിച്ചു കൊടുക്കുന്നത്, യാ റസൂലല്ലാഹ്, ഈ സർപ്പം എന്നെ പ്രഹരിക്കുന്നത് കുറേ നേരമായി, അങ്ങയുടെ ഉറക്ക് നഷ്ടപ്പെടരുതെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ സഹിച്ചു നിൽക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ വന്ന ആ പാമ്പോടുന്ന റസൂലുള്ളയോട് സംസാരിച്ചിട്ട് പറയുന്നു, ഹബീബേ, അങ്ങേ ആഗ്രഹിച്ചിട്ട് കുറെ കാലമായി ഞാനിവിടെ നിൽക്കുന്നു. ഞാൻ വരാൻ നോക്കുന്ന സമയത്ത് എന്നെ സിദ്ദീഖ് തടഞ്ഞു വെക്കുന്നു. പിന്നെ ഞാൻ കടിക്കലല്ലാതെ വേറെ എന്ത് ചെയ്യാനാണ്? ബഹുമാനപ്പെട്ട സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആ സ്നേഹം നമ്മൾ മനസ്സിലാക്കണം. എന്റെ പ്രിയപ്പെട്ടവരെ, സ്വന്തം ശരീരത്തിനിക്ക് ശരീരം തന്നെ നഷ്ടപ്പെട്ടാലും വിഷമേറ്റാൽ മരിച്ചു പോകുമല്ലോ, അത് വളരെ വിഷമം പറ്റി പോകുന്നതാണല്ലോ. എന്നാലും ശരി, എന്റെ ഹബീബ് ഉറങ്ങുന്ന ഉറക്കിൽ നിന്നൊരു നഷ്ടവും പറ്റിക്കൂടാ. അതാണ് അല്ലാമാ ഇഖ്ബാൽ പറയുന്നത്, ബുൽബുൽ കോ ചിറാഗ് സിദ്ദീഖ് കോ അല്ലാഹ്കാ റസൂല് ബസ്. നമ്മളൊരു മണ്ണെണ്ണ വിളക്ക് കത്തിച്ചു വെച്ചാൽ, ഒരു തിരി വിളക്ക് അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് കത്തിച്ചു വെച്ചാൽ ഒരുപാട് ചിത്രശലഭങ്ങൾ ആ തിരിവിളക്കിലേക്ക് വരുന്നത് കാണാൻ കഴിയും. എന്തേ ആ വെളിച്ചത്തെ ആ ചിത്രശലഭങ്ങൾ പ്രണയിക്കുകയാണ്. അതേ സമയത്ത് ആ പാറ്റകൾ ആ ചെറിയ ചെറിയ പാറ്റകൾ വന്നിട്ട് ആ തിരുവിളക്കിൽ വന്നിട്ട് അവിടെ നിന്ന് വീഴുകയാണ്, ഷഹീദാവുകയാണ്. എന്നാലും ശരി, അതിനോടുള്ള പ്രണയമാണ് ഇത്ര ശലഭങ്ങൾക്ക് മുഴുവനും. അതുപോലെ അതിനേക്കാളേറെ ഹബീബ് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശരീരത്തെ സമർപ്പിക്കുകയാണ്. സയ്യിദിനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അതാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വിശുദ്ധ ഖുർആനിലും പറഞ്ഞത്, വസല്ലിമൂ തസ്ലീമാ, അല്ലാഹുവിന്റെ റസൂലിക്ക് നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കണേ, സമർപ്പിക്കണേ. ഞാൻ നീട്ടി പറയുന്നില്ല, ഈ പ്രഖ്യാപനമുണ്ടായത്, ഈ പ്രഖ്യാപനമുണ്ടായ മാസം വിശുദ്ധമായ ശഅബാൻ മാസമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, സ്വലാത്ത് വലിയ അത്താണിയാണ്. സ്വലാത്ത് നമുക്ക് രക്ഷപ്പെടാനുള്ള വലിയ മാർഗമാണ്. നമുക്ക് എപ്പോഴും രക്ഷയ്ക്കുള്ളത് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, കാരുണ്യദൂരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമുക്ക് വേണ്ടി മുമ്പല്ല് പൊട്ടിയിട്ട് ദീനിന് വേണ്ടി സേവനം ചെയ്ത ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിനെ കാണാൻ പോയ സന്തോഷ സമയത്ത് പോലും നമ്മെ ഓർത്ത ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, വഫാതാവാൻ നിൽക്കുന്ന സമയത്ത് പോലും നമ്മെ ഓർത്ത ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ നബിയെ നമ്മൾ സ്നേഹിക്കണം, അവിടത്തോട് മഹബ്ബത്ത് വെക്കണം. അതിനുള്ള മജ്ലിസാണ് ഈ പരിശുദ്ധമായ മജ്ലിസ്. ഞാൻ ഒറ്റൊരു സംഭവം പറഞ്ഞ് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കാം. സയ്യിദനാ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു, ഇബ്നുൽ ജൗസി ഉദ്ധരിക്കുന്ന ഒരു സംഭവം കാണാൻ കഴിയും. സയ്യിദനാ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു പ്രശസ്തനായ ഖുറാസാനിലെ വലിയ സാഹിദായിരുന്നു മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു. ആ മാലിക് ദീനാർ റളിയല്ലാഹു അൻഹു അദാ ആ കഅബാലയത്തിലേക്ക് ഹജ്ജിന് വേണ്ടി പുറപ്പെടുകയാണ്. ഹജ്ജ് ചെയ്യാൻ പോയപ്പോ ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ ഹജ്ജ് ചെയ്യുന്നു. ഹജ്ജ് മുഴുവനും കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞപ്പോഴേക്ക് ബഹുമാനരായ മാലിക് ദീനാർ റളിയല്ലാഹുവിന്റെ മനസ്സ് അൻഹുവിന്റെ മനസ്സിൽ ഒരു വല്ലാത്തൊരു ചിന്ത. ഇത്രയും ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ അതാ ഹജ്ജ് ചെയ്തിട്ടുണ്ടല്ലോ, ഈ വർഷം ഹജ്ജ് ചെയ്തിട്ടുണ്ടല്ലോ, പക്ഷെ ആരുടെ ഹജ്ജായിരിക്കും അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ടാവുക? ഇങ്ങനെ ചിന്തിച്ച് അന്ന് രാത്രി അദ്ദേഹം കിടന്നുറങ്ങുന്നു. കിടന്നുറങ്ങുന്ന സമയത്ത് സ്വപ്നത്തിലൂടെ നിർദ്ദേശം കിട്ടുകയാണ്. സ്വപ്നത്തിലൂടെ വന്നിട്ട് അറിവ് നൽകപ്പെടുകയാണ്, യഖ്ബലുല്ലാഹു ഹജ്ജ ജമീഅൽ മുഅ്മിനീൻ, എല്ലാ വിശ്വാസികളുടെയും ഹജ്ജ് ഈ വർഷം അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ട്. ഇല്ല വാഹിദ, ഒരു മനുഷ്യന്റെ ഹജ്ജ് ഒഴികെ എല്ലാവരുടെയും ഹജ്ജ് അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ട്. ആരാണ് ആ ഒരു മനുഷ്യനെന്ന് അറിയാൻ വേണ്ടി മഹാനരായ മാലിക് ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിൽ ചിന്ത വരികയാണ്. നമ്മൾ അദ്ദേഹം ചിന്തിക്കുന്നത് ഞാനാകുമോ ആ ഹജ്ജ് സ്വീകരിക്കാത്തയാള്. ഇത് ചിന്തിച്ച് കിടക്കുന്ന സമയത്ത് മഹാനരായ മാലിക് ദീനാർ റളിയല്ലാഹു അൻഹുവിനിക്ക് വന്നിട്ട് അറിവ് നൽകപ്പെടുന്നത് അത് മുഹമ്മദ് ബിൻ ഹാറൂനാണ്. മുഹമ്മദ് ബിൻ ഹാറൂൻ എന്ന മനുഷ്യന്റെ ഏതാണ് ഹജ്ജ് ഈ വർഷം സ്വീകരിക്കാത്തതെന്ന് മാലിക് ദീനാർ റളിയല്ലാഹു അൻഹു അദാ അവിടുന്ന് അറിവ് നൽകപ്പെടുമ്പോഴേക്ക് മഹാനവറുകൾ ചിന്തിക്കുന്നത് ഞാൻ അറിയട്ടെ എന്ന് ചിന്തിച്ച് മുഴുവൻ ഹജ്ജാജുമാരുടെയും സമീപത്തേക്ക് പോവുകയാണ്. ഞാൻ സംഭവം ചുരുക്കുകയാണ്, മുഴുവൻ ഹജ്ജാജുമാരുടെയും സമീപത്തേക്ക് മഹാനവറുകൾ കടന്നു ചെല്ലുന്നു. ഇല്ല മുഹമ്മദ് ബിൻ ഹാറൂനെ കാണാനില്ല. അവസാനം ഖുറാസാൻകാർ താമസിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ നോക്കുമ്പോഴേക്ക് ഒറ്റക്കിരുന്നു കൊണ്ട് ഇബാദത്ത് ചെയ്യുന്ന ഒരു മനുഷ്യനെ കാണുന്നു. എല്ലാ സമയത്തും ഇബാദത്തിലും നിസ്കാരത്തിലുമായി കഴിയുന്ന മനുഷ്യൻ, ആ മനുഷ്യനെ കാണുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് പോയിട്ട് അവിടുന്ന് ചോദിക്കുന്നു, മുഹമ്മദ് ബിൻ ഹാറൂൻ, ആരാണ് മുഹമ്മദ് ബിൻ ഹാറൂൻ? അപ്പോഴാണ് പറയുന്നത് അനാ ഞാനാണ്. നിങ്ങൾ ആരാണ്? ഖുറാസാനിലെ മാലിക് ദീനാറാണോ? ആലിമൻ സാഹിദുൻ സാഹിദായ ആലിമായ മനുഷ്യനാണോ നിങ്ങൾ? മഹാനവർകൾ പറയുന്നു ഞാനല്ലേ ആലിമ്. ആലിമ ഹുവല്ലാഹ്, അല്ലാഹു ആണ് ആലിമ്. അതേസമയം സാഹിദ് ഉമർ ബിൻ അബ്ദുൽ അസീസ് ഇതങ്ങ് പ്രഖ്യാപിക്കുന്നു. എന്നിട്ട് സംസാരം തുടരുകയാണ്.
നിങ്ങൾ വന്ന കാര്യം പറയൂ എന്ന് മുഹമ്മദ് ബിൻ ഹാറൂണ് ചോദിക്കുകയാണ്. വല്ലാത്ത ആബിദായ മനുഷ്യൻ, ആബിദായ മനുഷ്യന് അവിടെ ഒന്ന് സംസാരം തുടങ്ങിയപ്പോഴേക്ക് ചോദിച്ചു, എന്തേ നിങ്ങൾ ഇവിടെ വന്നത്, എന്തേ നിങ്ങൾ ഇവിടെ വരാൻ കാരണമെന്ന് ചോദിക്കുമ്പോ എനിക്ക് പറയാൻ അസ്തഹ്യൈ, എനിക്ക് വല്ലാത്ത ലജ്ജ തോന്നുന്നുണ്ട്. ഇത്രയും ഇബാദത്ത് ചെയ്യുന്ന മനുഷ്യൻ, ഏത് സമയത്തും നിസ്കരിക്കുന്ന മനുഷ്യൻ, ഇബാദത്ത് ചെയ്യുന്ന മനുഷ്യൻ, നിങ്ങളോടെങ്ങനെ ഞാൻ വന്ന വാർത്ത പറയും? അപ്പോഴാണ് നിങ്ങൾ ധൈര്യമായി പറഞ്ഞോളൂ. അപ്പോഴാണ് പറയുന്നത്, ഈ വർഷത്തെ ലക്ഷക്കണക്കിന് ആളുകളുടെ മുഴുവനും ഹജ്ജ് അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട്. അതേസമയം മുഹമ്മദ് ബിൻ ഹാറൂൻ എന്ന മനുഷ്യന്റേത് മാത്രം അള്ളാഹു സ്വീകരിച്ചിട്ടില്ല. എന്റെ ചെറുപ്പക്കാരെ ശരിക്കും ശ്രദ്ധിക്കണം. ആ മനുഷ്യൻ അത്ഭുതത്തോടുകൂടെ നോക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, അല്ല, എല്ലാ വർഷവും ഹജ്ജ് കഴിഞ്ഞാൽ ഒരാലിമായ മനുഷ്യൻ സ്വപ്നം എല്ലാ വർഷവും കാണിക്കപ്പെടാറുണ്ട്. എല്ലാ വർഷവും യറാഹുൽ ആലിം, ഒരാലിമായ മനുഷ്യൻ വന്നിട്ട് എന്നോട് ഇങ്ങനെ പറയും, നിങ്ങളുടെ ഹജ്ജ് സ്വീകരിച്ചിട്ടില്ല എന്നുള്ള സ്വപ്ന ദർശനവുമായിട്ട് അവര് വന്നിട്ട് എന്നോട് പറയും. അപ്പോഴാണ് മാലിക്കുദ്ദീൻ റളിയല്ലാഹു എന്ന് പറയാണ്, നിന്റെ ഇടയിലും നിങ്ങളുടെ ഇടയിലും അള്ളാഹുവിന്റെ ഇടയിലും വല്ലാത്തൊരു ദോഷം വന്നിട്ടുണ്ടാവണം, അതായിരിക്കും കാരണമെന്ന് പറയുമ്പോ, പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ആ മുഹമ്മദ് ബിൻ ഹാറൂൻ എന്ന ഇബാദത്ത് ചെയ്യുന്ന ആ മനുഷ്യൻ അവിടെ നിന്ന് പറയുകയാണ്, ഞാനൊരു ഒരു വർഷം, ഞാൻ ശഅബാൻ അവസാനത്തെ രാത്രി, ശഅബാനിന്റെ അവസാനത്തെ രാത്രി മുഴുകുടിയനായി ഞാൻ എന്റെ വീട്ടിലേക്ക് വന്നു, ഞാൻ കള്ളുകുടിയനായിട്ട് എന്റെ വീട്ടിലേക്ക് വന്നു. സുബ്ഹാനല്ലാഹ്, എന്റെ ചെറുപ്പക്കാരെ, മദ്യം രുചിക്കുക, മദ്യം സേവിക്കുക, അതുപോലെ തന്നെ ലഹരി നുണയുക, കഞ്ചാവിന് അടിമപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ അത് വല്ലാത്ത ശിക്ഷയുള്ള കാര്യമാണ് കേട്ടോ. അല്ലാഹു ദുനിയാവിലും ആഖിറത്തിലും പൊറുക്കാൻ സാധ്യതയില്ലാത്തതാണ്. അതുകൊണ്ട് വളരെ ഏറെ ഗൗരവത്തോടുകൂടെ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. അറിയാതെ നമ്മൾ ലഹരിയിലേക്ക് ചെന്ന് വിട്ടുപോകാൻ പാടില്ല. ഈ മനുഷ്യൻ തുടരുകയാണ്, ശഅബാനിന്റെ അവസാനത്തെ രാത്രി ഞാൻ എന്റെ വീട്ടിലേക്ക് കള്ളുകുടിയനായി കടന്നു വന്നപ്പോഴേക്ക് പ്രായമുള്ള എന്റെ ഉമ്മ വന്നിട്ട് എന്നോട് ചോദിക്കുകയാണ്, അന്നാ സുഖതൻ ഫീ റമദാൻ അന്ത ഫീഹി സക്റാൻ, എടോ നീ മസ്താനായിട്ടാണോ നാളെ എല്ലാ ജനങ്ങളും റമദാനിനെ സ്വീകരിക്കുമ്പോഴേക്ക് നീ കുടിയനായിട്ടാണോടാ നീ റമദാനിനെ സ്വീകരിക്കുന്നതെന്ന് പറയുമ്പോ ആ ഉമ്മാനെ പിടിച്ചിട്ട് ഞാനിത് തള്ളുകൊടുത്തു. തള്ളുകൊടുക്കുന്ന സമയത്ത് എന്റെ ഉമ്മ പോയി ഒരു സ്ഥലത്ത് ഒരു തീയിലേക്കാണ് വീണുപോയത്. എന്റെ ഈ ഭ്രാന്തൻ അന്തരീക്ഷം കണ്ടിട്ട് എന്നെ ഒരു പെങ്ങളുണ്ട് എന്നെ പിടിച്ചുകൊണ്ടുപോയി റൂമിന്റെ ഉള്ളിൽ ഇവിടെ നിന്ന് പൂട്ടിയിടുകയാണ്. സുബ്ഹാനല്ലാഹ്, ഞാൻ വാതിലങ്ങ് മുട്ടി തുറക്കാൻ ചവിട്ടി തുറക്കാൻ ശ്രമിക്കുന്ന സമയത്ത് പുറത്തുനിന്ന് ശബ്ദം കേൾക്കുന്നു, അല്ല അല്ല ലാ യുർഹമു അലൈക, നിന്നോട് കാരുണ്യമില്ലടാ, വഅന്ത അൽഖൈത ഉമ്മക ഫിത്തന്നൂർ, നീ നിന്റെ ഉമ്മാനെ അവിടുന്ന് വെണ്ണീരാക്കി മാറ്റിയിരിക്കുന്നു മനുഷ്യ, ഉമ്മാനെ കത്തിച്ചു കളഞ്ഞിരിക്കുന്നു മനുഷ്യ, നിനക്ക് രക്ഷയില്ല എന്ന് ആ മനുഷ്യനോട് എന്നോട് അവിടുന്ന് പറയപ്പെടുന്നു. ഞാൻ വല്ലാതെ വേദനിക്കപ്പെടുന്നു. ഞാൻ അന്ന് തന്നെ എന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. അന്ന് വൈകുന്നേരമാകുമ്പോഴേക്ക് എന്റെ വല്ലാത്ത ഖേദം ശക്തമായി. ഞാൻ ചെയ്തു പോയ വലിയൊരു തെറ്റായി പോയി എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉമ്മമാരുടെ പവർ നമ്മൾ മനസ്സിലാക്കണം. ആ ചെറുപ്പക്കാരൻ അതാ അവിടുന്ന് പറയുകയാണ്,
ഞാൻ അന്ന് വൈകുന്നേരമാകുന്ന സമയത്ത് എന്റെ കയ്യിലുണ്ടായിരുന്ന 80,000 ദിനാർ അത് മുഴുവനും ഞാൻ അവിടുന്ന് സംഭാവന ചെയ്ത് സദഖ ചെയ്തു. അന്ന് മുതൽ ഞാൻ തുടങ്ങിയതാണ്. ഞാൻ ഇതുവരേക്കും എല്ലാ പകലുകളിലും ഞാൻ നോമ്പ് നോക്കുകയാണ്. 40 വർഷമായി ഞാൻ ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 40 ദിവസത്തിൽ ഒരിക്കൽ മാത്രമേ ഞാൻ നോമ്പ് മുറിക്കാറുള്ളൂ, നോമ്പ് ഒഴിവാക്കാറുള്ളൂ. അങ്ങനെ ഏത് സമയത്തും രാത്രി മുഴുവനും ഇബാദത്ത് ചെയ്യുന്നു, പകൽ മുഴുവനും നോമ്പ് അനുഷ്ഠിക്കുന്നു. ഇല്ല ഇല്ല, എല്ലാ വർഷവും ഹജ്ജ് ചെയ്യുമ്പോഴേക്ക് എന്നോട് വന്നിട്ട് ആളുകൾ പറയുന്നത്, ആലിമായ മനുഷ്യർ പറയുന്നത്, അല്ലാഹ് നിങ്ങളുടെ ഹജ്ജ് സ്വീകരിച്ചിട്ടില്ല, നിങ്ങളെ ദോഷം അല്ലാഹു പുറത്തു തന്നിട്ടില്ല. ഇതാണ് എന്നോട് എല്ലാ വർഷവും പറയുന്നത്. സുബ്ഹാനല്ലാഹ്. ഈ സംഭവം മാലിക് ദീനാർ റളിയല്ലാഹു അൻഹുവിനോട് ആ മനുഷ്യൻ പറഞ്ഞപ്പോഴേക്ക് മാലിക് ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ മുഖം ചുവന്നുപോയി. അല്ല അല്ല, നീ വല്ലാത്തൊരു ഹതഭാഗ്യനായ മനുഷ്യനാണല്ലോടാ, നിനക്ക് നിന്റെ ഉമ്മായ നിനക്ക് കൊല്ലുന്നതിനേക്കാൾ നിനക്ക് ലോകം മുഴുവൻ ചുട്ടുകരിക്കാമായിരുന്നില്ലടോ. സുബ്ഹാനല്ലാഹ്. ഈ പ്രഖ്യാപനം നടത്തിയിട്ട് മാലിക് ദീനാർ റളിയല്ലാഹു അൻഹു ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒറ്റ പോക്കാണ്, പിന്നെ തിരിച്ചു വരുന്നില്ല. 40 വർഷം മുഴുവനും ഹജ്ജ് ചെയ്ത് ഇബാദത്ത് ചെയ്ത് മുഴുവൻ ഇബാദത്തുകളിലും അവിടുന്ന് ചെന്ന് അവിടുന്ന് സമയം നീക്കിക്കൊണ്ടിരിക്കുന്ന ആ പാപിയായ മനുഷ്യന്, പക്ഷേ അദ്ദേഹം ചെയ്ത വലിയൊരു തെറ്റ് ഉമ്മാനെ ശിക്ഷിച്ചു, ഉമ്മാനെ കൊന്നുകളഞ്ഞു. അയാൾ ആ ഹജ്ജ് സ്വീകരിക്കുന്നില്ല, നിസ്കാരം സ്വീകരിക്കുന്നില്ല, സൽക്കർമ്മങ്ങളൊന്നും സ്വീകരിക്കുന്നില്ല. മാലിക് ദീനാർ റളിയല്ലാഹു അൻഹു തന്റെ പർണശാലയിൽ പോയി ഇബാദത്ത് ചെയ്യാൻ തുടങ്ങുന്നു. മഹാനരായ മാലിക് ദീനാർ റളിയല്ലാഹു അൻഹു പോയപ്പോഴേക്ക് ഈ മനുഷ്യൻ വീണ്ടും ദുആ ചെയ്യുകയാണ്. യാ ഫാരിജൽ ഹം വയാ കാശിഫൽ ഹം യാ മുജീബ ദഅവത്തുൽ മുൽതരീൻ. അല്ലാ അല്ലാ, ടെൻഷനകറ്റുന്ന അല്ലാ, വിഷമങ്ങൾ മാറ്റുന്ന അല്ലാ, അല്ലാന്റെ റഹ്മത്ത് പ്രതീക്ഷിച്ച് അയാൾ പിന്നെയും ദുആ ചെയ്യുകയാണ്. മാലിക് ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്തേക്ക് ഉറക്കിൽ കടന്നു വരുന്നു അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നിട്ട് പറയാണ്, ലാ തുഖന്നി തിന്നാസ മിർ റഹ്മത്തില്ലാഹ്. ഓ മാലിക്കേ, നീ ജനങ്ങളെ അള്ളാഹന്റെ റഹ്മത്തിൽ നിന്ന് ആശ മുറിക്കരുതേ. മാലിക്കേ, നീ അദ്ദേഹത്തിനോട് പോയി പറയണം, അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെട്ടിരിക്കുന്നു, എന്തേ കാരണം ഇത്രയും വർഷം ഇബാദത്ത് സ്വീകരിക്കുന്നില്ല എന്ന അറിവ് കിട്ടിയിട്ട് പോലും ആ മനുഷ്യൻ അല്ലാഹുവിൽ നിന്ന് മടങ്ങാതെ അല്ലാഹുവിലേക്ക് വീണ്ടും ഇബാദത്ത് ചെയ്യുന്നല്ലോ ആ മനുഷ്യൻ. അല്ലാഹുവിന്റെ അല്ലാഹുവിലേക്ക് അയാൾ നോമ്പ് അനുഷ്ഠിക്കുന്നല്ലോ, നിസ്കരിക്കുന്നല്ലോ, ദുആ ചെയ്യുന്നല്ലോ, അല്ലാഹുവിന്റെ റഹ്മത്ത് മുഴുവനും അയാൾ ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളിൽ വന്നു പോയത് വലിയ തെറ്റാണ്. കള്ളുകുടിയനായ മനുഷ്യനാണ്, മാത്രമല്ല സ്വന്തം ഉമ്മാനെ കൊല ചെയ്ത മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ അയാളെ നരകത്തിൽ ഇടാതിരിക്കില്ല. നരകത്തിൽ 3 ദിവസം അയാളെ ഇടപെടും. ആ നരകത്തിൽ നിന്ന് പിന്നെ ഉമ്മയുടെ ശഫാത്തോടുകൂടെ ആ മനുഷ്യനെവിടുന്ന് മോചിപ്പിക്കപ്പെടുമെന്ന് അഫ്ളലുൽ മഖ്ലൂഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്ത് യാ സയ്യിദി ഖൈറ നബീ
അല്ലാഹുവിന്റെ റസൂൽ ഇടപെട്ടിട്ട് ആ മനുഷ്യർക്ക് രക്ഷ വാങ്ങി കൊടുക്കുന്നു. അദ്ദേഹത്തിന് രാവിലെ അതാ മാലിക് ദിനാർ റളിയല്ലാഹു അൻഹു ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി പോകുമ്പോഴേക്ക് ആ മനുഷ്യൻ വഫാത്തായി പോയിട്ടുണ്ട്. മാലിക് ദിനാർ റളിയല്ലാഹു അൻഹു ആ മനുഷ്യർക്ക് മയ്യത്ത് നിസ്കരിക്കുന്നു. മുഴുവൻ ജനങ്ങളും ആ മനുഷ്യർക്ക് മയ്യത്ത് നിസ്കരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നാട്ടുകാരെ, ഞാനെന്തിനീ സംഭവം പറഞ്ഞു എന്ന് ചോദിച്ചാൽ, അല്ലാഹുവിന്റെ റസൂലിനെ മുറുകെ പിടിക്കുന്നവർക്ക് അവൻ എത്ര വലിയ കുറ്റവാളിയാണെങ്കിലും അവനിക്ക് രക്ഷയുണ്ടേ മുഅ്മിനുകളെ. അല്ലാഹു അവിടുന്ന് രക്ഷ നൽകുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുന്നത്, നമ്മൾ എത്ര വലിയ തെറ്റ് ചെയ്തു പോയവരാണെങ്കിലും ആ തെറ്റുകളിൽ നിന്ന് മുഴുവനും മടങ്ങിയിട്ട് അല്ലാഹുവിലേക്ക് തൗബ ചെയ്തിട്ട് ഇബാദത്തുകളിൽ നിരതരായിട്ട് വിശുദ്ധ റമളാൻ വരുമ്പോ, വിശുദ്ധ ശഅബാനിന്റെ നല്ല മാസങ്ങൾ വരുമ്പോ, ശഅബാനിന്റെ നല്ല ദിവസങ്ങൾ വരുമ്പോ, നമുക്ക് നാളെയാണല്ലോ വിശുദ്ധമായ ശഅബാനിന്റെ 15-ാം രാവ് വരുന്നത്, ബറാത്ത് രാവ്. അത് വലിയ ഇബാദത്ത് നടത്തേണ്ട മാസമാണ്. എന്റെ ഉമ്മമാരെ, നമ്മൾ പലഹാരങ്ങളെ മാത്രം കൊണ്ട് നമ്മളെ ജീവിതം അവിടുന്ന് തുലക്കരുത്. പലഹാരം വേണം, വീട്ടിൽ നല്ലതൊക്കെ പലഹാരങ്ങൾ ഉണ്ടാക്കണം. പക്ഷേ നല്ല സമയത്ത് മാരിമിഷായിന്റെ ഇടയിലിരുന്ന് നമ്മളെ മക്കളെ കൂട്ടിയിട്ട്, നമ്മളെ എല്ലാ ചെറിയ പെൺമക്കളെയും വലിയ പെൺമക്കളെയും ഒക്കെ കൂട്ടിയിട്ട് ആ വീട്ടിലൊന്ന് സൂറത്തു യാസീൻ ഒന്ന് പാരായണം ചെയ്യണേ ഉമ്മമാരെ. അല്ലാഹു ഖുർആനിൽ പറഞ്ഞത്, എല്ലാ കാര്യവും ബജറ്റ് നിർണയിക്കപ്പെടുന്ന ദിനമാണ് രാവാണ് വിശുദ്ധമായ ശഅബാൻ 15-ാം രാവ്. അതുകൊണ്ട് ഉമ്മമാരെ, നമ്മളെ ദീർഘായുസ്സിന് വേണ്ടി ഒരു യാസീൻ ഓതണം. അതുപോലെ നമ്മളെ റിസ്ക് വിശാലമാകുന്നതിന് വേണ്ടി ഒരു യാസീൻ ഓതണം. അതുപോലെ നമ്മൾ ആക്കിബത്ത് നന്നാകുന്നതിന് വേണ്ടി, നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിയൊക്കെ ഒരു യാസീൻ നമ്മൾ പാരായണം ചെയ്യണം. സൂറത്ത് യാസീൻ ലിമാ ഖുറിഅലഹു, യാസീൻ സൂറത്ത് എന്തിനാണോ അത് ലഭിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ച്, റസൂലുള്ളാഹിക്ക് മഹബ്ബത്ത് ചൊരിഞ്ഞ്, അവിടുത്തെ സ്വലാത്തുകൾ ചൊല്ലി ജീവിതം മുന്നോട്ട് നയിക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അർഹമുർ റഹീമീനായ അല്ലാഹ് സാധുക്കളായ ഞങ്ങൾ ഇവിടെ പറഞ്ഞതും കേട്ടതും നീ കബൂൾ ചെയ്യണേ റഹ്മാനേ. ഞങ്ങളെ മാതാപിതാക്കൾക്ക് ഖിദ്മത്ത് ചെയ്യുന്ന മക്കളായി ഞങ്ങളെ മക്കളെ നീ ഉൾപ്പെടുത്തി തരണേ റഹ്മാനേ. ഞങ്ങൾക്ക് മാതാപിതാക്കളുടെ പൊരുത്തം നൽകണേ അല്ലാഹ്. അതുപോലെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മയേക്കാൾ ഞങ്ങൾക്ക് വലുത് അവിടുന്നാണ്, അതേ ഉപ്പയേക്കാൾ വലുത് അവിടുന്നാണ്. ആ ഹബീബിൽ കണ്ട ഒരു ഗുണവും ഞങ്ങളെ മാതാപിതാക്കളിൽ ഞങ്ങളിലെ ബന്ധുക്കളിലൊന്നും കണ്ടിട്ടില്ല. എല്ലാം ഹബീബിന്റെ ശഫാഅത്ത് പ്രതീക്ഷിക്കുന്നവരാണ് ഞങ്ങൾ. പടച്ചറപ്പേ, നീ അവിടുത്തെ ശഫാഅത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. الشفاعه هب لنا في القيامه مشفقا واهلنا ان الله يا سيدي خير النبي. അള്ളാഹുവിന്റെ റസൂലിന്റെ മഹബ്ബത്ത് അവിടത്തോടുള്ള ഇഷ്ടം ഞങ്ങളെ കൽബിൽ നീ വർദ്ധിപ്പിച്ചു തരണേ അല്ലാഹ്. അവിടുത്തെ ശഫാഅത്തിൽ നീ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനേ. അള്ളാഹുവേ, അവിടുത്തെ ഞങ്ങൾക്ക് ഒരുപാട് വട്ടം കാണാൻ തൗഫീഖ് നൽകണേ റബ്ബേ. അവസാനം മരിക്കുന്ന സമയം കാമിലായ ഇമാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ഉച്ചരിച്ചുകൊണ്ട് അവസാനം ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുഞ്ചിരിക്കുന്ന മുഖം കണ്ട്, സ്വർഗം കണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ റഹ്മാനേ. ഈ ഇഷ്കിന്റെ സദസ്സ് ഇതിനു വേണ്ടി സഹായിച്ചവർ, സഹകരിച്ചവർ, ഇതിനെ സംഘടിപ്പിച്ചവർ മുഴുവൻ ആളുകൾക്കും നീ റഹ്മത്തും ബറക്കത്തും ചെയ്യണേ അല്ലാഹ്. ഇന്നാട്ടിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് മുഴുവനും നീ
നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. വിശിഷ്യായി പള്ളിയുടെ പരിസരത്ത് അന്തി ഉറങ്ങുന്ന വ്യക്തി, പള്ളിക്ക് വേണ്ടി സ്ഥലം കൊടുത്തവർ, അല്ലാ നീ അവർക്ക് മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ. അതുപോലെ നാട്ടിൽ വലിയൊരു നേതാവായിരുന്ന, ഞങ്ങൾക്കൊക്കെ മാർഗദർശിയായിരുന്ന മഹാനരായ ഇസുദ്ദീൻ സഖാഫി ഉസ്താദ്, അതുപോലെ തന്നെ അവരുടെ പിതാവ്, അങ്ങനെ തുടങ്ങി നാട്ടിലും പരിസരങ്ങളിലൊക്കെ ദീനിനു വേണ്ടി സേവനം ചെയ്ത എല്ലാവർക്കും നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ റഹ്മാനെ. അവരുടെ ഖബറുകളിലേക്ക് നീ സന്തോഷം നൽകണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന വാക്യത്തിൽ ഉദ്ഘാടനം ചെയ്ത് കൂടിപ്പോയെങ്കിൽ ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ഞാൻ എത്തുന്നു. അസ്സലാമു അലൈക്കും.